എനിക്ക് ഭയങ്കര സങ്കടടി. നാളെ ഡ്യൂട്ടിയല്ലേ, ഡ്യൂട്ടിക്ക് പോകുന്ന കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര ഭയങ്കര മനപ്രയാസം. പക്ഷേ കൗൺസിൽ ടാക്സ്, ഇലക്ട്രിസിറ്റി ബില്ല്, വണ്ടിയുടെ ഇൻഷുറൻസ്, നമ്മുടെ ഇൻഷുറൻസ്, അത് ഇത്, പിന്നെ എൻ്റെ വട്ടച്ചെലവ്, ഇതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനും തോന്നുന്നു. ഇതിന് മാത്രം ഇത് എനിക്ക് വട്ടച്ചെലവ് ഉള്ളത്, ഈ നിസ്സാര പൈസയല്ലേ ഉള്ളൂ. ഏഹ്, നിന്റെ വട്ടച്ചെലവ് കുറച്ചാൽ മതി, നമുക്ക് ഇവിടെ ഒരു വീട് മേടിക്കാലോ. നിന്റെ വട്ടച്ചെലവ് കുറച്ചാലേ, ആ നിന്റെ നിന്റെ വട്ടച്ചെലവ് നമ്മളിപ്പോ സേവ് ചെയ്യണം. ഇപ്പൊ 10-20 ലക്ഷം രൂപയായി. പിന്നെ ഒടയാഭരണങ്ങൾക്ക് തന്നെ കാശും തരും വേണം. പിന്നെ കഴുത്തിലും മൂക്കിലൊക്കെ കിടക്കുന്ന പൊന്ന് എന്നതാ? വെള്ളി എന്നാലും പറയണ്ട, സ്വർണം പൂശി. സത്യസന്ധമായിട്ട് മൂന്ന് മറുപടി പറയണം. കേട്ടോ, മോമിക്ക് ഏറ്റവും ഇഷ്ടം അപ്പനെയാണ് അമ്മനെയാണ്. സത്യം പറ, കാര്യമായിട്ട് പറയണം, അല്ലെ ചുമ്മാ പറയരുത്. ഏറ്റവും ഇഷ്ടം ആരാ? ഇവിടെ മോമിന് ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്ന ആരാ? എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കുക. മോമിന് ഇവിടെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്ന ആരാ? അപ്പനാണോ അമ്മയാണോ? ഏറ്റവും കൂടുതൽ മോമിന് വഴക്ക് പറയുന്ന ആരാ? അപ്പനാണോ? ഇവിടെ നീ ഇല്ലാത്തപ്പം റീനു, നീ ഇല്ലാത്തപ്പം എന്നോട് പറയും ഏറ്റവും ഇഷ്ടം എന്നെയാണ്, നീ ആ വഴക്ക് പറയണേന്ന് അല്ലേ. നീ ഡ്യൂട്ടിക്ക് പോയി, ഞാൻ ഡ്യൂട്ടിക്ക് പോയി കഴിയുമ്പോൾ നിന്നോട് നേരെ തിരിച്ചും പറയുമല്ലോ. നീ കൊള്ളാലോടി, നീ കൊള്ളാലോ മോമി. ആഹാ, ആ നിനക്കൊന്നുമില്ല, നിന്റെ ഇന്നത്തെ ബർഗർ ക്യാൻസൽ ചെയ്ത്, നിനക്ക് മേടിച്ച് തരിയല്ല കേട്ടോ. അത് ജോക്ക് പറഞ്ഞതാ എടി, ചുമ്മാ പറഞ്ഞല്ലേ. നമ്മളിപ്പം വെളിയിൽ പോവാടി. അയ്യോ, കരയാതെ. ഓ, ആ കരയാതെ മോമി, ആണ്ട എല്ലാരും വീഡിയോ കാണുന്നല്ലേ, നിനക്ക് മേടിച്ച് തരടി. അപ്പൊ കൂട്ടില്ല കേട്ടോ. മോമിക്ക് എന്നാക്കിയ വേണ്ടേന്ന് പറഞ്ഞേ, ലിസ്റ്റ് പറഞ്ഞേ. മോമിക്ക് എന്നാക്കി വേണ്ടെന്ന് പറ, നിനക്ക് എന്നാക്കി വേണ്ടെന്ന് പറയടി. പറ മെന്നാ വാക്കാനോ? ആ ബർഗർ. പിന്നെ എന്നാ? എന്നാ ഇനി നിന്നെ വായിക്കത്തന്നെ, മറ്റേ ചോറ് വല്ല ഇരിപ്പൊട്ടോ. നീ ഞാൻ പറയുന്നേ, തെളിച്ച് പറഞ്ഞേ. മാങ്ക ജ്യൂസ്. പിന്നെ പിന്നെ ആ, അപ്പൊ ഈ രണ്ടെണ്ണം മതിയോ, ബർഗറും മാങ്കോ ജ്യൂസും? ആ അടുത്ത ആഴ്ച മേടിച്ചുതരാം കേട്ടോ. ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കുക. ഏ, നീ ഇവിടെ UK വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. UK അല്ല, UK ഓസ്ട്രേലിയ എവിടെയാലും ട്രൈ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നല്ലോ. അങ്ങനെ ട്രൈ ചെയ്യാനെന്റെ കാര്യം എന്നായിരുന്നു? ട്രൈ ചെയ്യാൻ കാര്യം, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് എന്താ താമസിക്കാം, പിന്നെ പിള്ളേരുടെ പഠനം കാര്യങ്ങള്, പിന്നെ നമുക്കാണെങ്കിൽ നമ്മുടെ ലൈഫ് കുറച്ചും കൂടെ ഞാനൊരു സീരിയസ് ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ അല്ല. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാല്, നീ നാട്ടിൽ നിന്ന് മുങ്ങാൻ വേണ്ടിയല്ലേ ഇങ്ങോട്ട് പോന്നെ? ആ നാട്ടിൽ നിൽക്കുവാണെങ്കിൽ അടുക്കള കയറണം, പണി ചെയ്യണം, കഞ്ഞിപ്പാത്രം കഴുകി വെക്കണം, മീൻ വെട്ടണം, ഇതെല്ലാം നീ ചെയ്യുമായിരുന്നു, ചെയ്യായിരുന്നല്ല, പക്ഷെ മുങ്ങാൻ വേണ്ടി നീ പോന്നല്ലേടി. നിന്റെ കണ്ണെന്താ പറഞ്ഞേ? നിന്റെ കണ്ണെന്നാ പറഞ്ഞേ? സത്യം പറയുമ്പോ നീ എന്നാത്തേ ഈ കണ്ണ് പറയുന്നേ? ഞാൻ നാളെ മമ്മിയോട് ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ. വന്നു ചോറങ്ങത്ത് കയറ്റി വെച്ചാ അങ്ങോട്ട്, കയറ്റി വെച്ചാ അങ്ങോട്ട്, പൊയ്ക്കെ നീ എപ്പോഴും ഉള്ള സ്ഥിരം റീസൺ ആണല്ലോ അത്, കൊച്ചു കരഞ്ഞോണ്ട്. എടി ഞാൻ വേറെ കാര്യം പറട്ടെ, എന്റെ വെല്ലുമ്മയൊക്കെ ഉണ്ടല്ലോ, വെല്ലുമ്മയൊക്കെ 8-ഉം 10-ഉം പ്രസവിച്ച് പ്രസവ ശുശ്രൂഷ പോലും ഇല്ല, അത് പാടത്ത് പണിയാൻ പോവായിരുന്നു. ആ നീ പോവായിരുന്നു, നീ ആ പാടത്ത് പോട്ടെ, അവിടെ സൈഡിൽ വല്ലതും പോയിരുന്നു, വല്ല കഞ്ഞിയും കുടിച്ചോടി ഇരിക്കും. ആ അപ്പൊ അത് പ്രസംഗം പതിനീതി, അത് കഞ്ഞി എടുത്ത് വെച്ച് ചോറെടുത്ത് വെച്ചേ അങ്ങോട്ട്, ഉടായി പിറക്കുന്നോ? ആഹ്, പെട്ടെന്ന് ആടുന്ന എന്നാത്തിനാ നീ വിഷമിക്കുന്നേ? നീ എന്നാത്തിനാ വിഷമിക്കുന്നേ? നിനക്ക് ബർഗർ മേടിച്ച് തരാൻ വേണ്ടി പോവല്ലേ നമ്മള്, മോമിക്ക് ബർഗർ മേടിക്കാൻ പോവല്ലേ, പിന്നെ എന്നാത്തിനാ വിഷമിക്കുന്നേ? റീനു, ആ എബിചാജൻ വീഡിയോ എടുക്കാത്തതാണോ നിനക്ക് സങ്കടം? എടി എബിചാജൻ ആരെ പോലെയാണ് ഇരിക്കുന്നേ?
എടി നിന്റെ വീഡിയോ അല്ലേ ഇപ്പൊ എടുത്തോണ്ടിരിക്കുന്നേ, മമ്മിയുടെ വീഡിയോ അല്ലേ എടുത്തോണ്ടിരിക്കുന്നേ. റീനുവിനെ ചെറുതായിട്ട് ഒന്ന് ചൊറിഞ്ഞിട്ട് വരാൻ വേണ്ട എന്നറിയാമോ? റീനുവിനെ കൊടുത്ത് ഞങ്ങൾ ജനിച്ച് പ്ലസ് ടു ഒക്കെ പഠിച്ചാണേ. അപ്പം പുള്ളിക്കാരി നല്ലപോലെ മുടി ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വിഷമ പുള്ളിക്കാരി സങ്കട. കാരണം മുടി ഇവിടുത്തെ വെള്ളത്തിനെയാണെന്ന് തോന്നുന്നു, മുടി ഭയങ്കരമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് വെച്ചല്ല, ഞങ്ങൾ ഇസ്രായേലായിരുന്നപ്പോഴും പിന്നെ അവൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ അങ്ങനെ വെള്ളം ഉപയോഗം ഈ ക്ലോറിൻ വാട്ടർ അല്ലേ, മുടി ഒത്തിരി പോയി. ചുമ്മാ നീ പറഞ്ഞിട്ട് വരാം. ഇന്നുവേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ അതിമനോഹരമായ മുടിയായിരുന്നല്ലോ, നല്ല പനങ്കുല പോലെ എന്നാ പറയുന്നത് നല്ല നീട്ടമുള്ളൊരു മുടി. ആ മുടി നമ്മൾ ഒരുമിച്ച് പ്ലസ് ടു ഒക്കെ പഠിച്ചപ്പോൾ നമുക്ക് നല്ല മുടിക്ക് നീട്ടം ഉണ്ടായിരുന്നല്ലോ. ഏഹ് മുടി ഉണ്ടായിരുന്നു. ഏഹ് ആ ഇപ്പം മുടിയുടെ നീട്ടാ കുറയപ്പോൾ നിനക്ക് ഭയങ്കര വിഷമമുണ്ടോ നിനക്ക്? നീ പക്ഷെ എല്ലാവരോടും പറയുമായിരുന്നല്ലോ എനിക്ക് ഭയങ്കര മുടിയായിരുന്നു, ഇപ്പം മുടി പോയത് ഭയങ്കര സങ്കടമായിരുന്നു എന്നൊക്കെ. അല്ല മുടി ഉണ്ടായിരുന്നു സങ്കടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാനേജ് ചെയ്യാനും എല്ലാത്തിനും നല്ലത് അത് വെപ്പ് മുടിയല്ലേ, ഞാനൊരു നിന്റെ പുറകില് ബെഞ്ച് ഇരുന്നപ്പോഴല്ലോ ഞാൻ എന്തായാലും ജയേഷോട് പറയുകയും ചെയ്ത് നീ റബ്ബർ ബാൻഡ് ഇട്ട് അത് ഫിക്സ് ചെയ്ത് വെച്ചേക്കണേ പറഞ്ഞ ആ വട്ടത്തതല്ല നേരായിരുന്നു, നല്ല നീട്ടമുള്ള മുടിയായിരുന്നു. പക്ഷെ അത് അവളുടെ മുടി ഈ ക്ലോറിൻ വാട്ടർ ഉപയോഗിച്ച് വരണം, മുടി ഭയങ്കരമായിട്ട്. ഇങ്ങോട്ട് നോക്കിയാ മിക്കി, സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞു, ഇങ്ങോട്ട് നോക്കിയാ മിക്കി. ഏഹ് മിക്കി ഇനി ഉണ്ടല്ലോ, ഇങ്ങനെ നോക്കിയേ, നീ എന്റെ കൊച്ചു നല്ല ആക്റ്റീവ് ആയിട്ട് നിൽക്കണം കേട്ടോ. അപ്പന് അവധിയുള്ള ദിവസേ അപ്പം മോളെ ടേക്ക് കെയർ ചെയ്യല്ലേ. ഏഹ് അപ്പം മോളെ ടേക്ക് കെയർ ചെയ്യല്ലേ, നേരത്തേക്ക് നമുക്ക് നല്ല കട്ടക്ക് വീഡിയോ എടുക്കണം കേട്ടോ. കേട്ടോ കേട്ടോ, വേണ്ട ഫുഡ് കഴിക്കാൻ പോവാ നമുക്ക്. മിക്കി മിക്കിക്ക് എന്നാ വേണ്ടേ? ഏഹ് എടി മിക്കിക്ക് പിസ മതിയെന്ന്, മിക്കിക്ക് മതിയെന്ന്, മിക്കി കൊടുത്തോളൂ. മിക്കിക്ക് രാവിലെ കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വരെ വായിട്ട് ചവച്ചോണ്ടിരുന്നോളൂ. അതാവുമ്പം കൊച്ചിന് ഒരു എന്റർടൈൻമെന്റ് ആയി, വായിക്ക് ഒരു എക്സസൈസ് ആയി. ഏഹ് മോമി വരുന്നുണ്ടോ? എടി അടുത്ത താഴെക്കടെ കാറ്റുമാക്കാൻ വരുന്നുണ്ടോ? ഞങ്ങള് പോവാ, നീ വരുന്നുണ്ടോ? എന്താ നീ വിഷമിക്കുന്നേ? ഏഹ് എടാ വാടാ മോനെ, ഇങ്ങോട്ട് വാ, മോമി വാടി, നമ്മൾ പോവാടി, മോനെ കൊച്ചിനെ ബർഗറും മേടിക്കാൻ വേണ്ടി പോവല്ലേ ബാ. അപ്പൊ അങ്ങനെ ഞങ്ങൾ എന്തായാലും എന്താ പറയാ, ഇവിടുന്ന് ഇറങ്ങണോ? അപ്പൊ സമയം 7 മണിയായല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും ഷോപ്പ് നോക്കാല്ലോ. അറിയുന്നു എന്നാ ബാ, അടച്ചു എനിക്ക് നാളെ ഡ്യൂട്ടിയുണ്ട്. എന്നാ കൊച്ചിനെ അകത്തോട്ട് വെച്ചോ, സീറ്റ് വരുത്ത്. ഫുഡ് കഴിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്കകത്ത് കയറിയിട്ടുള്ള മെയിൻ പരിപാടി പിന്നെ എന്താ പറയാ, നല്ലൊരു റെസ്റ്റോറൻറ്റ് തപ്പുക എന്നുള്ളതാണ്. അതിന് 1.5 മണിക്കൂർ അത് അങ്ങനെ പോകും. ഇപ്പം തന്നെ സമയം 7:30 ആയി, ഇനി 1.5 മണിക്കൂർ അത് തപ്പി ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് 8 മണി കിട്ടുന്നത്, കട അടച്ചു പോകും. പിന്നെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ചോറും മെഴുക്കുപുരട്ടിയും കൂട്ടി ചോറൊന്നും കയറിക്കിടന്ന് ഉറങ്ങും. മോമി കുറച്ച് ദിവസമായിട്ട് മോമി പറയുന്നതാണ് കേട്ടോ, മോമിക്ക് ഈ പറഞ്ഞ പോലെ ബർഗർ വേണമെന്നുള്ളത്. അപ്പം എന്നാ പറയുന്നത്, അപ്പം വീട്ടിൽ വിരുദ്ധ അഭിപ്രായങ്ങളാണ്. റീനുവിന് ബർഗർ വലിയ താല്പര്യമില്ല, റീനുവിന് പിസയാണ് താല്പര്യം. എനിക്ക് ഞാൻ ഇത്രയും വർഷമായിട്ട് നിന്റെ കൂടുതൽ ജീവിക്കുന്നല്ലേ, എനിക്ക് നിന്റെ മനസ്സൊക്കെ അറിയാലോ. എനിക്ക് ബർഗർ ഇഷ്ടം ആണോ? ഒരർത്ഥം പറ്റി, നമ്മൾ അപ്പുറത്തെ ട്രാക്ക് അല്ലെങ്കിൽ. അപ്പൊ അങ്ങനെ റീനുവിന് പിസയാണ് ഇഷ്ടം, മോമിക്ക് ബർഗറാണ് ഇഷ്ടം, മിക്കിക്ക് പിന്നെ പാലാണ് ഇഷ്ടം, എനിക്ക് പിന്നെ എന്നാ പറയുന്നത്, എനിക്ക് വേറെ ചോറും കറിയാണ് ഇഷ്ടം. അപ്പൊ ഇതൊന്നും എല്ലാം വിരുദ്ധം കേസുകെട്ടായതുകൊണ്ട് ഞാൻ പിന്നെ ഒരു എന്നാ പറയുന്നത്, ഒരു മാന്യനായ ഭർത്താവായതുകൊണ്ട് ഞാൻ എന്റെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവർക്ക് വേണ്ടി എന്നെ ജീവിക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ അങ്ങനത്തെ ഇവിടെ മക്ഡൊണാൾഡ്സിൽ വന്നു കേട്ടോ, മോമിക്ക് ഫുഡ് മേടിച്ചു കൊടുക്കാനായിട്ട്. ഇനി വണ്ടി ഒന്ന് പാർക്ക് ചെയ്തോട്ടെ. നീ അവിടെ ഇവിടെ എല്ലാം പിടിച്ച് ഞെക്കുന്നില്ലേ, സത്യപ്പെട്ട നിനക്കെന്റെ പരിപാടി അറിയാമോ? ഏഹ് ഞാനല്ലേ ഓർഡർ ചെയ്തേ. വീഡിയോ എടുക്കുന്ന സമയത്ത് റീനി ഇങ്ങനെ അവിടെ കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് വിരലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റില്ലേ ഉള്ളൂ. അങ്ങനെ എന്തായാലും ഇത് മോമിക്കുള്ള ബർഗർ വന്നു കേട്ടോ. ഇനിയിപ്പം എന്താ പറയുക, ഞങ്ങൾ മേടിച്ചിട്ടാണ്, ഞങ്ങൾ വേറെ വെളിയിൽ പോയിട്ട് വേറെ കഴിക്കാമെന്ന് വിചാരിച്ച് മോമിക്ക് ഇന്ന് ബർഗർ മേടിച്ച് കൊടുത്താലേ മോമി ആകെ അലമ്പാക്കും, സീനാക്കും കേട്ടോ. സ്വന്തം കാലം നിൽക്കാൻ പ്രാപ്തിയായ കൊച്ചാണ് കേട്ടോ, തന്നെ കഴിച്ചോളൂ. ചോറ് കൊടുക്കുമ്പോൾ മാത്രം സ്വന്തം കാലം നിൽക്കാനുള്ള പ്രാപ്തി നമ്മൾ വാരി കൊടുക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വെതറാണ് കേട്ടോ, എന്നിട്ട് വലിയ ചൂടും കാര്യങ്ങളൊന്നും ഇല്ല, ഒരു എന്താ പറയുക, ചൂടും പോട്ടെ, നല്ല വലിയ തണുപ്പൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഒരു വെതറാണ്, ഒരു മീഡിയം തണുപ്പേ ഉള്ളൂ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നല്ലൊരു നൈസ് ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. റോഡിലെ മര്യാദ ഒക്കെ ഉണ്ടല്ലോ, അവർ നമുക്ക് വേണ്ടി നിർത്തി തരുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പോൾ ഒന്ന് ഹെഡ്ലൈറ്റ് വിടും, എന്നിട്ട് പറപ്പിച്ച് കയറിട്ടിങ് വരും. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകേണ്ട നേരെയാണോ റീനു? അല്ല, ഇവിടുന്ന് ഇങ്ങോട്ടാണ് അല്ലേ? തേർഡ് എക്സിറ്റ്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്.
നല്ലൊരു അടിപൊളി ഒരു കാഴ്ചയാണ് നോക്കിയല്ലേ, ആകാശത്ത് ചെറിയൊരു നീല ആകാശവും മൂടി കിട്ടിയ ആകാശം അല്ലേ, സൈഡിൽ മരങ്ങള് കാര്യങ്ങള് നടത്തി കൂടെ റോഡും അല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഒരു വണ്ടിയൊക്കെ വരുന്നത് എന്ത് രസമാണ്. സത്യം പറഞ്ഞാല് വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിലൊക്കെ അല്ലേ ഇവിടെയൊക്കെ വരുവാണെങ്കിൽ ശരിക്കും ഒരു നല്ലൊരു ഇതായിരിക്കും അല്ലെ, നല്ലൊരു പ്രണയാർദ്രമായ നിമിഷം, പ്രണയാർദ്രമായ നിമിഷം എന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? പട്ടിണിയാ തോന്നുന്നത്, അവന് ആകെ മെലിഞ്ഞ് ശോഷിച്ചിരിക്കുന്നു. നമ്മൾ ചെന്ന് ഇറങ്ങുന്ന റോഡ് ഹൈവേ നിന്ന് തിരിഞ്ഞു വരുന്ന റോഡാണ് കേട്ടോ, ഹൈവേ നിന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് റൈറ്റ് കാണുന്നത് ഹൈവേ ആണ് കേട്ടോ, മോട്ടർവേ ആണ്. നമ്മളിപ്പം മാക്ഡൊണാൾഡ്സിൽ പോയത് അവിടെയാണ് കേട്ടോ, ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ കണ്ടോ. മോമിക്ക് വരുന്നാകുമ്പോ മോമിക്ക് ആരാവണം? ഡോക്ടറാ? ഡോക്ടറായിട്ടോ? അന്നേരം നീ വരുന്നാകുമ്പോ അപ്പൊ ഒരു പൈസ തരുവോടി, അപ്പൊ ഒരു പോക്കറ്റ് മണിയൊക്കെ തരുമോ മോമി? ഇപ്പൊ അപ്പൊ നിനക്ക് ബർഗറൊക്കെ മേടിച്ചു തരുന്നില്ലേ? ഏഹ് മോമി, നിനക്കിപ്പം ബർഗറൊക്കെ മേടിച്ചു തരുന്നില്ലേ? നീ വരുന്നാകുമ്പോ അപ്പന് പൈസ തരുവോ? അപ്പന് ഫുഡൊക്കെ മേടിച്ചു തരുവോ? അപ്പന് കാറ് മേടിച്ചു തരുവോ? ഉടുപ്പ് മേടിച്ചു തരുവോ? നീ എന്നൊക്കെ മേടിച്ചു തരുന്നെന്ന് പറഞ്ഞേ. മാംഗോ ഫ്രൂട്ട് മേടിച്ചു തരുവോ? മിക്കി മേടിച്ചു തരുന്നു, എന്റെ മിക്കി കൊച്ചു മേടിച്ചു തരുമെന്നാ പറഞ്ഞ. അപ്പൊ അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ ഒരു ഡെസ്റ്റിനേഷൻ എത്തി കേട്ടോ. ഈ കാണുന്നതെല്ലാം ഓരോരോ ഐറ്റംസ് ഉണ്ട്, തിയേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഇവിടെ വന്നിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോകേണ്ടത് ഇതിന്റെ അകത്തായിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ. മിക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതിങ്ങനെ വെളിയിൽ കൂടെ നടക്കാനായിട്ട്, കാഴ്ചകളൊക്കെ കണ്ട് പെണ്ണിങ്ങനെ ആസ്വദിച്ച് നടക്കുവാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് വെളിയിലോട്ട് പോകുന്നത് ഇഷ്ടമാണ്. ഏത് ഇവിടുത്തെ തിയേറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ. മലക്കാറിന്റെ സിംഹം, അറബിക്കടലിന്റെ സിംഹം ഒക്കെ ഇവിടെയാണ് വന്നത്. അപ്പൊ ഞങ്ങൾ ഇത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ ഇങ്ങോട്ടാണ് കേട്ടോ കയറുന്നത്. അങ്ങനെ എന്തായാലും വന്നു കഴിഞ്ഞപ്പോഴത്തേ മിക്കിക്ക് ഒരു ഒരു ചെയറൊക്കെ തന്നു കേട്ടോ, അവിടെ പിടിച്ച് സെറ്റ് ആക്കി ബെഡിലെ അങ്ങോട്ട്. മോമി ഇതാണ് അനീതിയുടെ അടുത്ത് പോകുന്നത്, മോമി മിക്കിയുടെ അടുത്തോട്ട് പോകുന്നു. അനീതിനെ ഒന്ന് വീക്ഷിക്കാൻ വേണ്ടി പോയതാണ്, കെയർഫുൾ ആണോ, ഡേഞ്ചർ ഒന്നും ഇല്ലല്ലോ. കുറെ ഫുഡും കാര്യങ്ങളും ഓർഡർ ചെയ്തോട്ടെ. ഇത് നമ്മുടെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അതിൻ്റെ പേരെനിക്ക് എന്നാന്ന് അറിയത്തില്ല. പിന്നെ ഇത് സാൽമണാണ് കേട്ടോ, ഇത് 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 സാൽമൺ, ഇത് ഡക്ക് ഫ്രൈ ആണ്, താറാവ് ഫ്രൈ, ഇത് പോത്താണ് കേട്ടോ. പെണ്ണ് ഇരിക്കുന്നില്ല കേട്ടോ, പെണ്ണിന് ഒരു കോളിഫ്ലവർ ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് കൊടുക്കാത്തതുകൊണ്ടാണ് പെണ്ണ് കിടന്ന് ബഹളം വെച്ചത്. ഞാനിപ്പം രണ്ടാമത് കൊണ്ട് കുറച്ച് റൈസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അവിടെ ഇതുണ്ട് പച്ച ബീഫിൽ പെണ്ണ്, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. കുഴപ്പമില്ല, ഇത് പോർക്കാണ് കേട്ടോ. എന്തായാലും എല്ലാം കൂടെ ഒന്ന് ട്രൈ ചെയ്യട്ടെ. നമുക്ക് ഇവിടെ ഉണ്ടല്ലോ ഈ സ്റ്റിക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇത് കാണിക്കും, ഇതിനകത്ത് മാഷ്മെല്ലോ ഉണ്ട്. അപ്പൊ മാഷ്മെല്ലോ എടുത്തിട്ട് ഈ സാധനം ഇതെടുത്തിട്ട് ഇത് ഈ കോലെ കൊത്തുക, കോലെ കൊത്തുക, എന്നിട്ട് നമുക്ക് ഈ ഫൗണ്ടൈനിൽ ഇങ്ങനെ റോൾ ചെയ്യാം. അപ്പൊ ആ ചോക്ലേറ്റ് അതിലായി, നമുക്ക് അങ്ങനെ കഴിക്കാം മാഷ്മെല്ലോ ചോക്ലേറ്റ്. അങ്ങനെ എന്തായാലും ഇത് ഫുഡെല്ലാം കഴിച്ച് ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിട്ടേക്കൊണ്ട്, ഇപ്പം നാളെ ഡ്യൂട്ടിയുണ്ട്. അപ്പം ഇനി എപ്പോഴെങ്കിലും ഒക്കെ കാണാം. ബൈ ബൈ.